വണ്ടി ടൊയോട്ട ക്വാളിസാണ്. നേരത്തെ ചെയ്തതിൻ്റെ കണ്ടിന്യൂസ് വർക്ക് തന്നെയാണ്. പക്ഷേ നേരത്തെ ഒരുപാട് ലെങ്ത് ആകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ രണ്ടാമതൊരു വീഡിയോ എടുക്കുന്നത്. നേരത്തെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബ്രേക്ക് സർവീസ്, ഫ്രണ്ടിലെ ബ്രേക്ക് പാഡ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ. സർവീസിൻ്റെ ഭാഗമായിട്ടുള്ള 3 ലക്ഷം സർവീസിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണ് നേരത്തെ ഇട്ടത്, ടൈം ബെൽറ്റിൻ്റെ ഒക്കെ. ഇനിയിപ്പോൾ നമുക്കിതിൽ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയറിലെ ഷോക്ക് മാറണം, അതുപോലെ ക്ലച്ച് മാറണം, അതുപോലെ സ്റ്റെബിലൈസറിൻ്റെ ബുഷ് കിറ്റും കംപ്ലീറ്റും മാറണം. ക്ലച്ചിൻ്റെ കംപ്ലയിൻ്റ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ആയിട്ട് നല്ല ഹാർഡുണ്ട് ക്ലച്ച് പെഡൽ, അതുപോലെ തന്നെ നല്ലോണം റേസ് ആവണമുണ്ട്. വണ്ടി അത്രയ്ക്ക് അങ്ങോട്ട് മൂവ്മെൻറ്റ് കിട്ടുന്നില്ല. മെയിനായിട്ട് ഹാർഡാണ് ക്ലച്ച് പെഡൽ, ഭയങ്കരമായിട്ട് ഹാർഡാണ്. അത് പ്രഷർ പ്ലേറ്റിൻ്റെ കംപ്ലയിൻ്റ് കൊണ്ടാണ് അത്രയും ഹാർഡ്നെസ് വരുന്നത് അതിനകത്ത്. എന്തായാലും നമുക്ക് വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ട് ഗിയർ ബോക്സ് ഇറക്കാം. ഗിയർ ബോക്സ് ഇറക്കിയിട്ട് ആദ്യം ക്ലച്ച് മാറാം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ സ്റ്റാർ ജോയിൻറ്റിൻ്റെ ചെറിയൊരു സൗണ്ട് കിട്ടുന്നുണ്ട്. നമുക്ക് എന്തായാലും പ്രൊഫലർ ഷാഫ്റ്റ് അഴിക്കണം. അഴിക്കുമ്പോൾ പക്കയായിട്ട് അത് നോക്കിയിട്ട് അതെന്താണെന്ന് നോക്കിയിട്ട് അതും ചെയ്യാം. അതുപോലെ തന്നെ റിയറിലെ ഷോക്കും സ്റ്റെബിലൈസറിൻ്റെ ബുഷ് കിറ്റും കംപ്ലീറ്റും മാറാം. എന്തായാലും നമുക്കിത് വണ്ടി പൊക്കിയിട്ട് ഗിയർ ബോക്സ് ഇറക്കാം. ഇപ്പോൾ റിയർ ഷോക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. റിയർ ഷോക്ക് എടുത്തിരിക്കുന്നത് നമ്മൾ ഗബ്രിയലിൻ്റെ ഷോക്കാണ് ഇട്ടിരിക്കുന്നത് അല്ലേ. അതുപോലെ ഇപ്പുറത്ത് അഴിച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ കയറ്റണം. എന്താ വെച്ചാൽ പഴയ ഷോക്ക് ഫുള്ള് ഓയിൽ അടിച്ചിരിക്കുകയാണ്. ഇത് ഓയിൽ വരുന്ന ഷോക്കാണ്. ആ ഷോക്കും ടൊയോട്ടയുടെ ഒറിജിനലാണ്. അതും ഗബ്രിയിൽ തന്നെയാണ് ഇതിൽ കിടക്കുന്നത്. കാണിച്ചുതരാം. ഇല്ലല്ലോ, ഒരു വേസ്റ്റ് എടുക്കുന്നത് വേണ്ടല്ലേ. ഇത് ഗബ്രിയിൽ തന്നെയാണ് ഓയിൽ വരുന്നത്. അപ്പോൾ അതേ മേക്ക് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഗിയർ ബോക്സ് കംപ്ലീറ്റ് ആയിട്ട് ഇറക്കിയിട്ടിട്ടുണ്ട് വേണ്ടല്ലേ. ഇതിൽ റിലീസ് ബെയറിംഗ് മാത്രമായിട്ട് മാറിയിരിക്കണം എന്നൊന്ന് അഴിച്ചിട്ട് റിലീസ് ബെയറിംഗ് മാത്രം പുതിയതായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഓരോ പാർട്ടായിട്ട് ഇതിനകത്ത് ക്ലച്ച് ഗിയർ ബോക്സ് ഇറക്കുമ്പോൾ ക്ലച്ചിൽ ഓരോരോ പാർട്ടായിട്ട് മാറ്റാതിരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ റിലീസ് ബെയറിംഗ് കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റി, ഇനി കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലച്ച് കംപ്ലൈൻ്റ് ആവും. അതിനും ഗിയർ ബോക്സ് ഇറക്കണം. ചിലപ്പോൾ ക്ലച്ച് കംപ്ലൈൻ്റ് ആകുമ്പോൾ പ്രഷർ പ്ലേറ്റും വേറെ തനിയെ മാറ്റും, അതുപോലെ ക്ലച്ച് ഡിസ്കും തനിയെ മാറ്റും. അങ്ങനെ തനിയെ ചെയ്യാതിരിക്കുക. എപ്പോഴും ക്ലച്ചിൻ്റെ ഓവർഹോളിങ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് അതിൻ്റെ റിലീസ് ബെയറിങ്, ക്ലച്ച് കവർ, ഡിസ്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറണം. എന്നാലേ അത് വർക്ക് പക്ക ക്ലിയർ ആവുള്ളൂ. ഇതൊന്ന് റെസ്റ്റായിട്ടാണ് ഇതിപ്പോൾ മൊത്തം ടൈറ്റ് ആയിരിക്കുന്നത്. അതിനിപ്പോൾ റിപ്പയർ ചെയ്തിട്ടാന്നുള്ളത് അറിയില്ല. ക്ലച്ച് അത്രത്തോളം ടൈറ്റ് ഉണ്ട് അതിനകത്ത്, ടൈറ്റ് കൊണ്ട് റേസ് ആകുന്നുണ്ട്. നമുക്ക് എന്തായാലും ക്ലച്ച് കവറും കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് അഴിച്ചെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാണിപ്പോൾ നമ്മൾ അഴിച്ച ക്ലച്ച് സെറ്റ്. ഏകദേശം ഫിനിഷായി, സ്ലിപ്പായി ഓടി തുടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. അതുപോലെ ഇൻഡിക്കേഷൻ വേറും കഴിയാനായിട്ടാണല്ലേ, ഇതൊക്കെ തീർന്നു നിൽക്കാൻ. അതാണ് ആ സ്ലിപ്പിംഗ് വരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ പ്ലേറ്റാണിത്. ലൂക്കിൻ്റെ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ലൂക്കിൻ്റെ തന്നെയാണ് ഒറിജിനൽ വരുന്നത്. ലൂക്ക് മാത്രമല്ല എക്സിഡിയിലും ഒറിജിനൽ വരും. പിന്നെ മറ്റുള്ള ആൾട്ടോ ചെറിയ വണ്ടികൾക്കൊക്കെ ഈ സൈഡ് നമ്മളെപ്പോഴും ഫ്ലൈ വീലാണ് ഇടുന്നത്. ഈ തിക്നെസ് കൂടിയ ഭാഗം ഫ്ലൈ വീൽ സൈഡാണ് ഇടുന്നത്. നേരെ ഇന്നോവയ്ക്കും ടൊയോട്ടയ്ക്കും നേരെ ഓപ്പോസിറ്റാണ് വരിക. ഈ പ്രൊജക്റ്റ് ചെയ്യുന്ന നിൽക്കുന്ന ഭാഗം ഫ്ലൈ വീൽ സൈഡായിരിക്കും വരുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക. ഇത് തന്നെ ഇത് ലൂക്കിൻ്റെ അങ്ങനെയുള്ള ഇതിലൊക്കെ കറക്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ, ഫ്ലൈ വീൽ സൈഡ്, അതുപോലെ തന്നെ പുറത്ത് ഗിയർ ബോക്സ് സൈഡ്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മാറില്ല, കറക്റ്റായിട്ട് തന്നെ നമുക്ക് കയറ്റാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് ഒന്ന് തിന്നറിട്ടിട്ടൊന്ന് ഈ സർഫസ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഡിസ്ക് ഇട്ടിട്ട് നമുക്ക് ക്ലച്ച് എന്തായാലും ഇതിനകത്ത് കയറ്റാം. അതുപോലെ തന്നെ ക്ലച്ച് സെൻറ്റർ നമുക്ക് ഇതിൻ്റെ കിറ്റിൻ്റെ കൂടെ തന്നെ വരും. നമുക്കിപ്പോൾ ഈ കിറ്റിൻ്റെ അടുത്തില്ല, നേരത്തെ നമ്മൾ മാറിയ കോളിസിൻ്റെ ക്ലച്ചിൻ്റെ സെൻറ്ററാണ്. ഈ സെൻറ്റർ ഇട്ട് കറക്റ്റായിട്ട് കയറ്റുമ്പോൾ നമുക്ക് ഗിയർ ബോക്സ് ഈസി ആയിട്ട് തന്നെ ഉള്ളിലേക്ക് നമുക്ക് കയറ്റാൻ പറ്റും. പക്ക സെൻറ്ററായിരിക്കും. ഉള്ളിലെ ഫ്ലൈ വീൽ ബാരിങ് ഒട്ടും തന്നെ പോയിട്ടില്ല കേട്ടോ, അത് പക്കയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് തന്നെ കയറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാ ചുറ്റ് ബോൾട്ടൊന്ന് ടൈറ്റ് ചെയ്യണം. അതുപോലെ ചുറ്റ് ബോൾട്ട് എപ്പോഴും ടൈറ്റ് ചെയ്യുമ്പോൾ ക്രോസ് ആയിട്ട് ടൈറ്റ് ചെയ്യണം. അത് തന്നെ കറക്റ്റ് അലൈനായിട്ട് ടൈറ്റ് ആവുള്ളൂ. ഇപ്പോൾ നമ്മൾ റിലീസ് ബെയറിംഗ് കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്. എപ്പോഴും ഇതിൻ്റെ ഈ സ്ലൈഡിങ് വരുന്ന ഈ ടീത്ത് വരുന്ന ഭാഗത്ത് ഗ്രീസ് അധികം അങ്ങോട്ട് ഇടാതിരിക്കട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന ഭാഗമാണ്. ആ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതിലുള്ള ഗ്രീസ് മൊത്തം സ്പ്രെഡ് ആവും. ചില ഒരു ചെയ്യുന്ന കാണാം ഇതിൽ കംപ്ലീറ്റും ഗ്രീസ് വാരി തേക്കും ഫ്രീ ആയിട്ട് കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ഇപ്പോഴത്തെ കാര്യം നോക്കിയിട്ട്
നമ്മൾ ഫുള്ളായി ഗ്രീസ് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടുന്ന സമയത്ത് ഇതിൽ നിന്ന് കംപ്ലീറ്റും തെറിച്ച് ക്ലച്ചിൻ്റെ ഡിസ്കിലും മറ്റേ പ്രഷർ പ്ലേറ്റിലൊക്കെ കംപ്ലീറ്റും ഈ ഗ്രീസ് ഫുള്ളായിട്ട് തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മൊത്തം സ്ലിപ്പായി ഓടാൻ തുടങ്ങും. ഒരിക്കലും ആ ഒരു കറക്റ്റ് പുള്ളിങ് അതിനകത്ത് കിട്ടില്ല. അപ്പോൾ എപ്പോഴും ഇതിൽ ഗ്രീസ് ഇടാതിരിക്കും. കറക്റ്റായിട്ട് തന്നെ കയറും, ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഗിയർ ബോക്സ് കയറുകയും ചെയ്യും. ഇതിലിപ്പോൾ ഗ്രീസ് ഇട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഫ്രീനെസ് ഒന്നും കിട്ടില്ല. നമ്മുടെ ഈ ബാരിങ് ഇരിക്കുന്ന ഭാഗത്ത് മാത്രം ചെറിയൊരു ലൈറ്റ് കോട്ടിങ് ഞാനിതിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഒരു ലൈറ്റ് കോട്ടിങ്ങിൽ മാത്രം ഗ്രീസ് ഇടുക എന്ന് വെച്ചാൽ അവിടെ അധികം നമുക്ക് ഈ റൊട്ടേഷൻ ഭാഗമൊന്നും വരില്ല. അതുകൊണ്ട് അവിടെ ഒരു മൂവ്മെൻറ്റ് മാത്രമേ കിട്ടുള്ളൂ. അവിടെ നമുക്ക് ഗ്രീസ് ഇട്ടാലും എവിടെയും തെറിച്ച് പുറത്തേക്ക് ചാടിപ്പോവില്ല. അപ്പോൾ ആ കാര്യമൊന്നും പ്രത്യേകം ശ്രദ്ധിക്കണം ഇത് കയറ്റുമ്പോൾ. ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ ഈ ക്ലച്ചിൻ്റെ ഡിസ്കിൽ കയറി വണ്ടി വീണ്ടും ക്ലച്ച് സ്ലിപ്പാകാൻ തുടങ്ങും. കണ്ടോ? അതുപോലെ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഇത്തിരി ഗ്രീസ് എടുക്കുക. ഈ പിന്ന് വരുന്ന ഭാഗത്തുള്ളിൽ അവിടെയും ഗ്രീസ് ആക്കുക. അതൊന്നും ബുദ്ധിമുട്ടില്ല. ഇതിൽ മാത്രം തേക്കാതിരിക്കുക. കോളേജിൻ്റെ തേർഡ് ലീഫ് വന്നിട്ടുണ്ട്. തേർഡ് ലീഫാണ് ഇതിൽ പൊട്ടിയിരിക്കുന്നത്. അല്ലേ? അതുപോലെ ഇതിലൊരു ആംഗിളും വരുന്നുണ്ട്. മറ്റേ എല്ലാ ലീഫും അലൈനായി നിൽക്കാനുള്ള ഒരു ആംഗിളും വരുന്നുണ്ട്. ആ ആംഗിളും നമുക്ക് ഇതിനകത്ത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് വേണം കയറ്റാനായിട്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ് രണ്ടെണ്ണം നമ്മൾ മാറുന്നുണ്ട്. അതിൻ്റെ ഒരെണ്ണം അഴിച്ചിട്ടുണ്ട്, സൈഡ് അഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് നമുക്ക് ഇതിനകത്ത് നിന്ന് മാറാം. അപ്പം നമ്മുടെ കോളിസിൻ്റെ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ചെയ്തത് അതിൻ്റെ ബ്രേക്കും മേജർ സർവീസും 3 lakhൻ്റെ സർവീസിൻ്റെ കാര്യങ്ങളാണ് ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്തത്. നമ്മൾ ലെങ്ത്ത് കൂടണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ സെക്കൻഡ് വീഡിയോ ആയിട്ട് വേറൊരു പാർട്ടായിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യണം. ഇതിൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയർ ഷോക്ക് മാറി, ബാലൻസ് റോഡിൻ്റെ ബുഷ്കിറ്റ് മാറിയില്ല കേട്ടോ. ബാലൻസ് റോഡിൻ്റെ ബുഷ്കിറ്റ് കുഴപ്പമില്ല, അത് നല്ല ബുഷ്കറ്റ് തന്നെയാണ് അതിലിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് മാറ്റിയില്ല, ഞാൻ അത് തന്നെ ഇട്ടു. ഇനിയിപ്പോൾ അടുത്ത സർവീസിൽ ബുഷിൻ്റെ ബ്രേക്കറ്റും ബുഷ്കിറ്റും ഫുള്ളായിട്ട് മാറ്റേണ്ടി വരും. അടുത്തൊരു സർവീസിൽ ചെയ്താൽ മതി. അത് ഇപ്പോഴത്തേക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് മാറ്റിയില്ല. പിന്നെ ഇപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ക്ലച്ച് സെറ്റ് മാറി, ക്ലച്ചിൻ്റെ കംപ്ലീറ്റ് കിറ്റ് മാറി, സിലിണ്ടർ മാറിയിട്ടില്ല. ക്ലച്ച് സെറ്റ്, പ്രഷർ പ്ലേറ്റും അതിൻ്റെ ക്ലച്ച് പ്ലേറ്റും അതുപോലെ റിലീസ് ബെയറിങ്ങും. ഇപ്പോൾ ക്ലച്ച് എന്ന് പറഞ്ഞാൽ പക്ക സ്മൂത്താണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുക്കുന്നതിൻ്റെ അത്രയും ഒരു എഫേർട്ട് പോലും നമുക്ക് ക്ലച്ചിന് ആവശ്യമില്ല. അത്രയും ഫ്രീ ആയിട്ടാണ് ക്ലച്ച് ഇപ്പോൾ വീഴുന്നത്. പിന്നെ 2 സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ് മാറി. നമ്മൾ ബോൾ ജോയിൻറ്റ് നല്ലൊരു ഷേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ആ ബോൾ ജോയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മളിതിനകത്ത് മാറി. പിന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ റിയർ ഷോക്കും 2 എണ്ണം ഇതിനകത്ത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി പക്ക ഓക്കെയാണ്. ക്ലച്ചിൻ്റെ കാര്യത്തിലാണ് ഭയങ്കര സ്മൂത്ത്. പയ്യെ ഒരു വെറുതെ ഒന്ന് ചവിട്ടിയാൽ അത് കസ്റ്റമർക്ക് പ്രത്യേകിച്ച് അനുഭവിക്കാൻ പറ്റും. നമ്മൾ ക്ലച്ച് സെറ്റ് മാറിയതുകൊണ്ട് കസ്റ്റമർക്ക് പക്കയായിട്ട് അത് ഫീൽ ചെയ്യും. നമ്മൾ ചവിട്ടുമ്പോൾ നല്ല രസം തോന്നും ഓടിക്കാനായിട്ട്. അതുപോലെ തന്നെ ടൈമിംഗ് കിറ്റ് എല്ലാം കൂടെ മാറിയപ്പോൾ വണ്ടി ഏകദേശം പക്കയായിട്ടുണ്ട്. എൻജിൻ ബെഡിൻ്റെ ചെറിയൊരു വൈബ്രേഷൻ ചെറുതായിട്ടൊന്ന് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അത് വലിയ വൈബ്രേഷനായിട്ടൊന്നും തോന്നുന്നില്ല, ചെറുതായിട്ട്. അത് പൊതുവേ കോളേജിന് ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാവും. നമ്മൾ സ്റ്റാർട്ടിങ്ങിലും ഓഫാക്കുമ്പോഴൊക്കെ ചെറിയൊരു ഗിയർ ലിവറിൻ്റെ ഒരു കുടച്ചിലും അതുപോലെ അങ്ങനെ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാകും, അത്രത്തോളം ഉള്ളൂ. ബാക്കി വണ്ടി വരുമ്പോൾ ഒക്കെ കടപടാന്നായിരുന്നു. ആ സൗണ്ടുകൾ കംപ്ലീറ്റും പോയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ സ്റ്റിയറിങ്ങിൻ്റെ യോക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് കടകടാന്ന് സൗണ്ട് വന്നുകൊണ്ടിരുന്നത് അതിൻ്റെ ബ്രേക്കിൻ്റെ പാഡ് തീർന്നിട്ട് പാഡ് കടന്ന് എന്ന് പറഞ്ഞ് ആടിക്കൊണ്ടിരിക്കുന്നതാണ്. ഫ്രണ്ട് റൈറ്റ് സൈഡിൽ നിന്ന് ഹെവി ആയിട്ട് സൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിലെ റിയറിലെ ഷോക്ക് 2 ഓയിൽ അടിച്ച് കംപ്ലീറ്റ് ആയിട്ട് പോയി. അപ്പോൾ അത് നമ്മൾ മാറ്റി. പിന്നെ സ്റ്റാർ ജോയിൻറ്റ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. സ്റ്റാർ ജോയിൻറ്റ് ഓക്കെയാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല ഇതിനകത്ത്. ഇപ്പോൾ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വണ്ടി ഉഷാറായിട്ടുണ്ട്. വണ്ടി വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ സീറ്റിൻ്റെ ഒക്കെ ചെറിയ സൗണ്ടുകളുണ്ട്. അത് എന്തായാലും എത്ര തന്നെ ചെയ്താലും ആ സീറ്റിൻ്റെ സൗണ്ട് അങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. അതത്ര പെട്ടെന്ന് പോകില്ല, അത്രേ ഉള്ളൂ. പിന്നുള്ളത് ഡോർ പാഡിൻ്റെ ഒക്കെ ചെറിയ ഒരു റാറ്റ്ലിംഗ് സൗണ്ട്, അതൊക്കെ നോർമൽ തന്നെയാണ്, പക്കയാണ്, കുഴപ്പമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ പല വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ടൊയോട്ട ഇന്നോവേനെ വെല്ലാൻ വേറെ വണ്ടിയില്ല, അതുപോലെ തന്നെ ടൊയോട്ട ഇന്നോവയാണ് ഹൃദയമെടുപ്പ് എന്നൊക്കെ പറയണത് ടൊയോട്ടയുടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടൊയോട്ട കോളിസ് അത് ഓടിച്ചവർക്ക് അതിൻ്റെ അനുഭൂതി മനസ്സിലാവുള്ളൂ, അത് ഓടിക്കുന്നവർക്ക് അതിൻ്റെ ഹരം മനസ്സിലാവുള്ളൂ. അല്ലാതെ ഇന്നോവയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വണ്ടി, ഓക്കെ, ഒരു കാറിൻ്റെ ഗണത്തിൽപ്പെട്ടതാണ്. പക്ഷേ എങ്കിൽ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഹരം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ യമഹയൊക്കെ ഓടിക്കില്ലേ, യമഹ RX 100 ഒക്കെ ഓടിക്കില്ലേ, എത്ര തന്നെ ബൈക്ക് വന്നാലും KTM ആയാലും ശരി, ഇനിയിപ്പോൾ വേറെ ഏത് ബ്രാൻഡാണെങ്കിലും ശരി, എത്ര വില കൂടിയ ബൈക്കാണെങ്കിലും ശരി, ആ RX 100 സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു സൗണ്ട് ഒരു മൂളിച്ച കേൾക്കുമ്പോൾ ആരും ഒന്ന് തിരിഞ്ഞു നോക്കി പോകും ഇല്ലേ.
എത്ര വലിയ വണ്ടി, എത്ര പൈസ കോടികൾ മുടക്കിയിട്ട് വണ്ടികൾ ബൈക്ക് മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് RX 100 ഒന്ന് ചവിട്ടി കൊണ്ട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ആക്സേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് തിരിഞ്ഞു നോക്കി പോകും. അതേ ഒരു അവസ്ഥയാണ് ഈ കോളിസിൻ്റെ എന്ന് പറയുന്നത്. ഈ സാധനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എൻജിൻ്റെ നോയ്സ് ഉണ്ടല്ലോ, ഈ ഏത് വണ്ടിക്ക് ഈ ഒരു നോയ്സ് കേൾക്കാൻ പറ്റില്ല. അത് 100% കേൾക്കാൻ പറ്റില്ല. അത്രയും ഒരു ക്ലിയർ ആണ്. ഇപ്പം ഇന്നോവ എന്ന് പറയുന്നത്, ഇന്നോവയ്ക്കൊക്കെ ഒരു നോർമൽ എൻജിൻ നോയ്സ്, അതുപോലെ ഓടിക്കുന്നതിൻ്റെ ഒരു സുഖം, അതൊക്കെ ഇന്നോവയ്ക്ക് അത്രത്തേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ കോളിസിൻ്റെ എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് ആയിക്കോട്ടെ, അതുപോലെ ക്ലച്ച് ആയിക്കോട്ടെ, അതിൻ്റെ എൻജിൻ ആയിക്കോട്ടെ, എൻജിൻ പെർഫോമൻസ് ആയിക്കോട്ടെ, അത് ഓടിച്ചാൽ മാത്രമേ, ഓടിച്ചിട്ടുള്ളവർ മാത്രമേ അതിൻ്റെ ഒരു സുഖം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ജീവിതത്തിൽ ഞാൻ പറയട്ടെ, നമ്മൾ ഔഡി, ബെൻസ് കാര്യങ്ങളൊക്കെ ഓടിക്കാം. പക്ഷേങ്കിൽ കോളിസ് കിട്ടുമെങ്കിൽ ഒരു ദിവസം കയ്യിൽ വെച്ച് ഓടിച്ച് നോക്കുക. സുഖം, അതിൻ്റെ സുഖം നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. കോളിസ് വെച്ച, നല്ല രീതിക്ക് വെച്ച ആൾക്കാർ ഒരിക്കലും ആ വണ്ടി കൊടുക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഈ കോളിസ് വെച്ചിട്ട് നമുക്ക് ഓൾട്ടർ ചെയ്യാം, അതുപോലെ തന്നെ സൺറൂഫ് കയറ്റാം. ഇനിയിപ്പോൾ എന്താ പറയുക, നമുക്ക് യാത്ര പോകാനായിട്ട് ഫ്രണ്ടിൽ 2 സീറ്റ് വെച്ചിട്ട് ബാക്കിൽ നമുക്ക് ഓൾട്ടർ ചെയ്തിട്ട് കിടക്കാനുള്ള എന്ത് സംവിധാനമാണെങ്കിലും ചെയ്യാം. അതിനുള്ള എല്ലാ സ്പേസും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ സസ്പെൻഷൻ്റെ സുഖം, യാത്രാ സുഖം, ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ വേറൊരു വണ്ടിയിലും കിട്ടാത്തൊരു സുഖം ഇതിനകത്തുണ്ട്. ബ്രേക്ക് ചെയ്യുമ്പോൾ ഫ്രണ്ട് ഇങ്ങനെ കുത്തിയിട്ടൊരു എണിക്കലുണ്ട് ഇങ്ങനെ. അതൊരു വല്ലാത്തൊരു ഫീലാണ് നമുക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ. ABS കാര്യങ്ങളോ ഒന്നുമില്ല ഇതിനകത്ത്. എന്നാലും ഇത് ബാക്ക് വലിച്ചിട്ട് പോകുന്നത് അങ്ങനെയൊരു കാര്യമൊന്നും ഇതിനകത്ത് കൂടുതലായിട്ടും വരില്ല. ബ്രേക്ക് ചവിട്ടുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ എനിക്ക് നല്ലൊരു രസമാണ്, നല്ലൊരു ഫീലാണ് ഇതിനകത്ത്. സസ്പെൻഷനൊക്കെ പക്ക സസ്പെൻഷനാണ്. അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. പാർട്സുകൾക്ക് ഇത്തിരി സർവീസ് കോസ്റ്റ്, പാർട്സിൻ്റെ റേറ്റിന് കുറച്ച് കൂടുതലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒന്ന് അധികം അങ്ങനെ കിട്ടാനില്ല, ചില സാധനങ്ങളൊന്നും കിട്ടാനില്ല. പക്ഷേ നമുക്ക് അറേഞ്ച് ചെയ്ത് എടുക്കാൻ പറ്റും. ചിലപ്പോൾ ഒറിജിനൽ പാർട്സ് കിട്ടില്ല, ലോക്കലിൽ കിട്ടുള്ളൂ, അതർ മേക്കൊക്കെ കിട്ടുള്ളൂ. എങ്കിലും അത് ബ്രാൻഡഡ് ആയിട്ട് ഇത്തിരി നല്ല ക്വാളിറ്റിയൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ ലൈഫ് ഉണ്ട്. അതുപോലെ എന്താ പറയുക, ഓടിക്കാനുള്ളൊരു സുഖം. ടൊയോട്ടയുടെ എന്താ പറയുക, ഇങ്ങനെയുള്ള സെഗ്മെൻറ്റിലുള്ള വണ്ടികൾ, ലാൻഡ് ക്രൂസർ അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാൽ ഇങ്ങനെയുള്ള സെഗ്മെൻറ്റിൽ അതേപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം നിൽക്കുന്ന പറഞ്ഞാൽ കോളിസ്, ബൊലീറോ, സ്കോർപ്പിയോ അങ്ങനെയുള്ള വണ്ടികളിൽ, വേറെ ബ്രാൻഡുകളിലുള്ള വണ്ടികളിൽ ഇതിൻ്റെ ഒപ്പം നിൽക്കാൻ വേറൊരു വണ്ടിക്കും പറ്റില്ല. കോളിസിൻ്റെ ഒപ്പം നിൽക്കാൻ വേറൊരു വണ്ടിക്കും പറ്റില്ല. അനുഭവിച്ചുകൊണ്ട് എൻ്റെ കയ്യിലുണ്ട് കോളിസ്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു സുഖം എനിക്ക് വേറൊരു വണ്ടിയുണ്ട്, പക്ഷേ ഈ കോളിസിൻ്റെ ഒരു സുഖം എനിക്ക് ആ വണ്ടിക്ക് കിട്ടില്ല. ഞാൻ ചില്ലറ ഓട്ടത്തിനും അതുപോലെ ലോങ്ങൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ കോളിസ് എടുത്തിട്ടേ പോകുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ക്ഷീണം അറിയില്ല. അതുപോലെ നല്ല വിഷ്വലാണ് കാണാനായിട്ട്. മറ്റുള്ള വണ്ടികളൊക്കെ ഈ സൈഡ് ബീമൊക്കെ വന്നിട്ട് നമുക്ക് സൈഡൊന്നും കാണാൻ പറ്റില്ല. ഇത് അങ്ങനെയല്ല. 36 ഡിഗ്രി വ്യൂ പറഞ്ഞ മാതിരി എല്ലാ സൈഡും പക്കയായിട്ട് കാണാൻ പറ്റും. നമുക്ക് എന്താ പറയുക, ആസ്വദിച്ച് വണ്ടി ഓടിക്കാൻ പറ്റും ഇത്. അതുമാത്രം യാത്രാ സുഖം അതിനനുസരിച്ച് പക്കയാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് ഇപ്പോൾ കോളിസിൻ്റെ റിവ്യൂ ആയിപ്പോയി. അപ്പോൾ നമ്മുടെ വർക്കിൽ നിന്ന് ഞാൻ മാറിപ്പോയി, ഇപ്പോൾ റിവ്യൂയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരി, അപ്പോൾ വണ്ടി അത്ര ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞത്. ഇന്നോവയൊന്നും ഒന്നുമല്ല ഇതിനകത്ത് കേട്ടോ. പക്ക കോളിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ പക്ക വണ്ടി പറഞ്ഞാൽ പക്ക വണ്ടിയാണ്. ഉള്ളവർ ആരും കൊടുക്കാതിരിക്കും, മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്തിട്ടിരിക്കുക കേട്ടോ. അത്രേ പറയാനുള്ളൂ. അപ്പോൾ വർക്ക് ഏകദേശം ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വണ്ടി പക്ക ആയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും വണ്ടി കസ്റ്റമർ ഓടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫീൽ അറിയുള്ളൂ. ഞാൻ എത്രത്തോളം പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലായില്ല, പറയുന്ന വാക്കുകൾ മാത്രമേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ. വണ്ടി ഓടിച്ചിട്ടുള്ള അനുഭവം നിങ്ങൾക്കില്ല. അപ്പോൾ അത് കസ്റ്റമർ ഓടിച്ചാൽ അവർ കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഓരോ വീഡിയോയിൽ ഞാൻ കസ്റ്റമറുടെ റിവ്യൂ ഓടിച്ച് നോക്കിയിട്ട് ആ അനുഭവം ഒന്ന് ഞാൻ വീഡിയോ ക്യാച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. എന്താ വെച്ചാൽ അവർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്. നമുക്ക് കൂടുതൽ ചെയ്യാനും അതുപോലെ തന്നെ കൂടുതൽ വർക്ക് ചെയ്യാനും ഒക്കെ ഭയങ്കരമായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നും. അതുപോലെ തന്നെ യൂട്യൂബിൽ പല ആൾക്കാരും കുറഞ്ഞ വ്യൂ ഉള്ളൂ, കുറഞ്ഞ ആൾക്കാർ അഭിപ്രായം പറയുന്നുള്ളൂ. എങ്കിലും അതിൽ ഒരാളെങ്കിലും നല്ലതെന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ തന്നെ ഭയങ്കര ഒരു സുഖമാണ്, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. എന്നെ തേടി ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വണ്ടിയും കൊണ്ട് നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വരുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട് വൃത്തിയായിട്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വൃത്തിയാക്കി ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് വണ്ടി. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ.